ചില കായിക താരങ്ങളുടെ ജീവിതത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ചിലത് കണ്ടിട്ടുമുണ്ടാകും. എന്നാൽ ഇത് രണ്ടിനും അപ്പുറം ഇനി ചിലത് കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. അൺടോൾഡ് സ്റ്റോറിയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് 11 വർഷം ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞ ഒരു ബാസ്കറ്റ്ബോൾ താരത്തിൻ്റെ കഥയാണ്. ഈ ബാസ്കറ്റ്ബോൾ താരം ഇന്ത്യൻ നായക പദവും അലങ്കരിച്ചിട്ടുണ്ട്. അന്ന് ഇന്ത്യ 6ാം സ്ഥാനവും നേടി. ശ്രീ അൻവിൻ ആന്റണി. അൺടോൾഡ് സ്റ്റോറിയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, ഞാൻ നേരത്തെ ഇൻട്രോയിൽ സൂചിപ്പിച്ചു, കുട്ടനാട്ടുകാരനായ ആലപ്പുഴയിൽ നിന്ന് ദേശീയ ബാസ്കറ്റ്ബോളിൻ്റെ അമരത്ത് വരെ എത്തിയ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കായിക താരമാണ് അൻവിൻ ആന്റണി സാർ. ഇന്ന് അദ്ദേഹം കേരള പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു. സ്വാഗതം സാർ. താങ്ക് യു. അൻവിൻ സാർ, നേരെ ഒരു മുഖവരെയുമില്ലാതെ നമ്മൾ നേരെ കളിയിലേക്കാണ് പോകുന്നത്. അപ്പം ശരിക്കും കുട്ടനാട് എന്ന് പറയുമ്പോൾ വാട്ടർ സ്പോർട്സിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന നമ്മൾ, അല്ലെങ്കിൽ വള്ളംകളികളുടെ പേര് കേട്ട ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് സാർ വരുന്നത്. സാറിൻ്റെ ബാസ്കറ്റ്ബോളിലേക്കുള്ള വരവാണ് ആദ്യം അറിയേണ്ടത്. ഞാൻ കുട്ടനാടിൽ ആണ് ഞങ്ങളുടെ വീടെങ്കിലും ഞങ്ങളുടെ പഠിത്തകാലം ഞങ്ങൾ ലിയോ 13 ആലപ്പുഴയിലായിരുന്നു. പഠിക്കാനുള്ളതും മറ്റ് കായിക വിനോദത്തിനും മുൻകണ്ട് ഫാദർ തന്നെ ആലപ്പുഴയിലോട്ട് ഞങ്ങളെ ഷിഫ്റ്റ് ചെയ്യുകയും, എനിക്ക് 5 സഹോദരന്മാരും ഒരു സഹോദരിയാണ്. അവരെല്ലാവരും തന്നെ ബാസ്കറ്റ്ബോൾ ഫീൽഡിൽ നിന്നിരുന്നതാണ്. യൂണിവേഴ്സിറ്റി ലെവലിൽ വരെയും കളിച്ചിരുന്നു. അപ്പോൾ കളിക്കാനുള്ള സൗകര്യവും പിള്ളേർക്ക് പഠിക്കാനുള്ള സൗകര്യവും മറ്റും കൊണ്ടാണ് ആലപ്പുഴയിലോട്ട് വരാനുണ്ടായത്. ലിയോ 13 നിന്നുള്ള ആ കായിക വിദ്യാഭ്യാസ ജില്ല തന്നെ ആലപ്പുഴ വളരെയധികം കായികത്തിന് മുൻഗണന നൽകുന്ന സമയത്തും കൂടിയായിരുന്നു ഞങ്ങളുടെ കടന്നു വരവ്. ലിയോ 13 സ്പോർട്സിൻ്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രമാത്രം സ്പോർട്സിനെ സ്നേഹിച്ചിരുന്ന മാനേജ്മെൻ്റ് ആയിരുന്നു. സ്പോർട്സ് ചെയ്യുന്നവർക്ക് അസംബ്ലി പോലും അറ്റൻഡ് ചെയ്യാതെ നേരിട്ട് ക്ലാസ്സിൽ വരാനുള്ള സൗകര്യവും മറ്റും ഒരുക്കിയിരുന്നു. കൂടാതെ അന്നത്തെ കാലത്ത് ഒരു ദിവസം 3 രൂപ ഡയറ്റ് പോലെ സ്പോർട്സ് ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും 3 രൂപ വെച്ച് ഞങ്ങൾക്ക് നേരിട്ട് എന്നല്ല, എവിടെയാണോ നിങ്ങൾക്ക് താല്പര്യം അവിടെ ആ ഹോട്ടലോ കടയോ ആ പൈസ അവിടെ കൊടുത്തേക്കും, നമുക്ക് ആ പൈസ ആവശ്യമുള്ളതനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കായികത്തിന് അത്രമാത്രം താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന കാലഘട്ടത്താണ് അന്ന്. ഞാൻ അത്ലറ്റിക്സും ചെയ്തിരുന്നു, ബാസ്കറ്റ്ബോളും കളിച്ചിരുന്നു. എല്ലാ സ്പോർട്സിനും അവർ ഭയങ്കരധികം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. പഠിത്തത്തിനാലും ഉപരി സ്പോർട്സിനാണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. 7ാം ക്ലാസ് വരെയാണ് എൻ്റെ അവിടെ റൂട്ടുണ്ടായത്. അത് ശരിക്കും പറഞ്ഞാൽ എന്നെ മാറ്റി 4ാം ക്ലാസ് 5ാം ക്ലാസ് 4ാം ക്ലാസ്സിൽ അവിടെ കായിക വിനോദം ഡിസ്ട്രിക്റ്റിൻ്റെ നടക്കുമ്പോൾ ഞാൻ ഓവറോൾ ചാമ്പ്യൻ ആയിരുന്നു. അത് അത്ലറ്റിക്സിലായിരുന്നു. ഓൾമോസ്റ്റ് 5 ഈവൻറ്റ് ഇൻക്ലൂഡിങ് റിലേ കൂട്ടി 5 ഈവൻറ്റിന് സ്വർണ്ണ മെഡൽ ലഭിക്കുകയുണ്ട്. അപ്പോൾ ആ എൻ്റെ സ്റ്റാർട്ടിങ് ശരിക്കും പറഞ്ഞാൽ അത്ലറ്റിക്സിലാണ്. അത് കഴിഞ്ഞാണ് ഞാൻ 7ാം ക്ലാസ്സിൽ കഴിഞ്ഞ് 8ാം ക്ലാസ്സിൽ സ്പോർട്സ് സ്കൂളിലോട്ട് കടന്നു വരുന്നത്. സാറിൻ്റെ ഇപ്പം ഫാദറിൻ്റെ 5 ആൺമക്കളിൽ ഇളയവൻ പുത്രനാണ് സാറ് എന്നാണ് സാർ സാറിൻ്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതെ. അങ്ങനെ വരുമ്പോൾ സാറ് അതിനകത്ത് ചില കുറച്ച് രസകരമായ കാര്യം പറയുന്നുണ്ട്. പലപ്പോഴും സാറ് കളിക്കളത്തിന് പുറത്ത് ഇങ്ങനെ കളി നോക്കി നിൽക്കുകയും പിന്നെ ഒരു ഇടപെടൽ മൂലം അദ്ദേഹത്തിനെ അല്ലെങ്കിൽ അൻവിനെ കളിപ്പിച്ചില്ലെങ്കിൽ കളിക്കണ്ട എന്നുള്ള രസകരമായ സംഭവം അതിനിടയിലുണ്ട്. അതും കൂടി ഒന്ന് വിശദീകരിക്കാമോ സാർ? ഞാൻ കളിക്കാൻ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും ലിയോ 13 കളിക്കുന്ന സമയത്ത് ഞാൻ കളി കാണാനാണ് പോയിരുന്നത്. കളി കാണാൻ ആദ്യമേ പോയില്ല. തീർച്ചയായിട്ടും വരുന്ന വഴിക്ക് ചേട്ടന്മാരുടെ ബാഗ് ചുമന്ന് വീട്ടിൽ വരിക, കിറ്റല്ല, സ്കൂളിലെ ബാഗ്, സ്കൂൾ ബാഗുകൾ കൊണ്ടുവരിക, അവർ കളിക്കാനായിട്ട് നിൽക്കുന്നു.
അങ്ങനെ ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് ഞാൻ മാറി നിന്ന് കളി കണ്ടപ്പോൾ വളരെ താല്പര്യം തോന്നി. അങ്ങനെ ഞാൻ ചേട്ടന്മാരൊക്കെ തന്നെ പറഞ്ഞു എനിക്കും കളിക്കണമെന്ന്. അപ്പോൾ പറഞ്ഞു വേണ്ട, നീ ഞങ്ങളുടെ ബാഗുണ്ട്, നിനക്ക് ആ സമയമാകുമ്പോൾ കളി തുടങ്ങാം, ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ബാഗ് മാത്രം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്നു, അപ്പച്ചൻ്റെയൊക്കെ ഞാൻ ഈ കാര്യം പറഞ്ഞു, എനിക്കും കളിക്കണം, എനിക്ക് ബാഗ് എടുക്കാൻ പറ്റത്തില്ല. അപ്പോഴാണ് അപ്പച്ചൻ്റെ അതിനകത്ത് ഇടപെട്ട് അപ്പച്ചൻ പറഞ്ഞു അവനെ കളിപ്പിക്കാൻ ഇല്ലെങ്കിൽ നിങ്ങളും കളിക്കണ്ട, എല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കളിയിലോട്ട് ബാസ്കറ്റ്ബോളിലോട്ട് എത്തിപ്പെടുന്നത്. അങ്ങനെയാണ് അത്ലറ്റിക്സിൽ നിന്ന് ബാസ്കറ്റ്ബോളിലോട്ട് ഞാൻ എത്തിപ്പെടുന്നത്. അത്ലറ്റിക്സിൽ നിന്ന് ബാസ്കറ്റ്ബോളിലേക്ക് പറിച്ചു നടുമ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു സാറിൻ്റെ കഴിവിൻ്റെ പരമാവധി ബാക്കി എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. അങ്ങനെയാണ് സാറിനെ അവർ ഉൾപ്പെടുത്തുകയും സാറിന് പിന്നെ ബാസ്കറ്റ്ബോളിലേക്ക് എന്താണ് സ്ഥിരപ്രതിഷ്ഠയാക്കി അവിടെ നിർത്തുകയും ചെയ്തതെന്ന്? അങ്ങനെയല്ല, അതിനകത്ത് ബാസ്കറ്റ്ബോൾ അത്ലറ്റിക്സ് ചെയ്തവർക്ക് ബാസ്കറ്റ്ബോളിനൊത്തിരി, കാരണം ഞാൻ കൂടുതലും ചെയ്തിരുന്ന ജംപ്സും സ്പ്രിൻറ്റുമാണ്, ഇത് രണ്ടും ബാസ്കറ്റ്ബോളിന് വളരെ അത്യന്താപേക്ഷമാണ്. അത് തന്നെ ഒത്തിരി മാത്രം എനിക്ക് ഗുണം ചെയ്തു. പിന്നെ പറിച്ചു നട്ടെന്നല്ല, സ്വമേധയാ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ബാസ്കറ്റ്ബോളിലോട്ട് വന്നത്, അല്ലാതെ ആരും നിർബന്ധിച്ച് ബാസ്കറ്റ്ബോളിൽ കൊണ്ടുവന്നില്ല. കളിയുടെ ഇൻട്രസ്റ്റ്, ഇപ്പം രാവിലെ ക്ലാസ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ലിയോ 13 ഫ്രണ്ടിലെ ഗ്രൗണ്ടിലാണ് ഞങ്ങൾ കളിച്ചു തുടങ്ങിയത്, പ്രാക്ടീസ് ഞങ്ങളുടെ ടീമിൻ്റെ മീൻസ് പ്ലെയേഴ്സ് കളിക്കുന്നത്. ഇവരെല്ലാം പോയി കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകാതെ അവിടെ നിന്ന് നേരെ അകത്ത് സെമിനാരിയുണ്ട്, അതിലോട്ടാണ് ഞാൻ പോയിരുന്നത്. ഇവരെല്ലാം തിരിച്ച് പോകുമ്പം ഞാൻ പറഞ്ഞു ഞാൻ വന്നോളാമെന്ന് ആദ്യം കള്ളം പറഞ്ഞാണ് ഞാൻ സെമിനാരിയിലോട്ട് പോകണേ. അവിടെ അപ്പോൾ പള്ളിയിലെ അച്ഛന്മാരും ടീച്ചേഴ്സും ഒക്കെ അച്ഛന്മാരുണ്ട്. അപ്പോൾ അവർ വന്ന് കളിക്കാൻ തുടങ്ങുന്നത് 5:30 ആ കളിയും കഴിഞ്ഞ് ഞാൻ 7:30 ഞാൻ തിരിച്ച് വീട്ടിലോട്ട്, 1 മണിക്കൂറോളം ഞാൻ അവിടെയും കളിക്കും, അത് കഴിഞ്ഞിട്ടാണ് തിരിച്ച് പോയിരുന്നത്. അപ്പോൾ ഈ കളിയോടുള്ള കൊതി മൂത്ത് എന്നെ എപ്പോഴും കളിയെപ്പറ്റിയുള്ള ചിന്തയായിപ്പോയി. അപ്പം എങ്ങനെയാണ്, അപ്പം അങ്ങനെയാണ് അവിടെ ഒരു സമ്മർ കോച്ചിങ് ക്യാമ്പ് പോലെ വേണുഗോപാൽ സാർ എന്ന് പറഞ്ഞ ആലപ്പുഴ പുള്ളിക്കാരൻ കോച്ചിങ് ക്യാമ്പ് എടുക്കുന്നത്. അപ്പോഴും ഞങ്ങൾ അത്ലറ്റിക്സും ചെയ്തിരുന്നു, സൈമിൾട്ടേനിയസ്ലി ബാസ്കറ്റ്ബോളും ചെയ്തിരുന്നു. അപ്പോൾ സ്കൂൾ ജീവിരാജയിലേക്ക് എത്തപ്പെടുന്നത് എങ്ങനെ എന്ന് പോയി? ജീവിരാജയിലെ ഒരു നിമിത്തം എന്നാണ് ഞാൻ പറയുന്നതിന്, കാരണം എൻ്റെ കൂടെ കളിച്ചിരുന്ന എൻ്റെ സ്കൂളിൽ തൊട്ട് അയൽവക്കത്തുള്ള നാസർ എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ടായിരുന്നു ബാസ്കറ്റ്ബോളിൽ തന്നെ. പുള്ളി ഇങ്ങനെ എൻ്റെ സീനിയർ ബാച്ചിലായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ സ്പോർട്സ് സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളിപ്പോൾ എവിടെയാ പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ സ്പോർട്സ് സ്കൂൾ ട്രിവാൻഡ്രത്താണ്, അവിടെ രാവിലെയും വൈകുന്നേരം പ്രാക്ടീസാണ്, നല്ല ഭക്ഷണവും താമസവും നല്ല ഗ്രൗണ്ടും ഇവിടെ കിട്ടുന്നതിലും കുറച്ചും കൂടെ ബെറ്ററായിട്ട് രാവിലെയും വൈകുന്നേരം കോച്ചിങ്ങും ഒക്കെയാണ് നല്ലതാണ് എന്ന് പറഞ്ഞു. ശംഖുമുഖത്താണ് അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പച്ചൻ്റെയൊക്കെ പറഞ്ഞാൽ എനിക്കിങ്ങനെ സ്പോർട്സ് സ്കൂളിൽ പോകണം ഇങ്ങനെ. അപ്പം അച്ഛൻ ഓൾറെഡി സ്പോർട്സുമായിട്ട് ഒത്തിരി ബന്ധമുണ്ട്, കാരണം അപ്പച്ചൻ തേവരയിൽ ബാസ്ക്കറ്റ്ബോൾ കളിച്ചിരുന്നതാണ്. അമ്മച്ചി സ്വിമ്മിങ്ങിലും മെഗ ബാംഗ്ലൂരായിരുന്നു. അപ്പം അമ്മച്ചിയും സ്പോർട്സിൽ ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞ് അൺവിൻ്റെ ആഗ്രഹം എന്താണ്, അത് നടക്കട്ടെ. അങ്ങനെ അതിനുവേണ്ടിയുള്ള സെലക്ഷൻ ട്രയൽസിന് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ബാസ്ക്കറ്റ്ബോളിനേക്കാളും ഈ പറയുന്ന അത്ലറ്റിക്സിലാണ് അപ്പോഴും ഞാൻ മികവ് പുലർത്തുന്നത്. അപ്പോൾ രണ്ടിലും ഇറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടിലും ഇറങ്ങി എനിക്ക് രണ്ടിലും സെലക്ഷൻ കിട്ടി, ബാസ്ക്കറ്റ്ബോളിലും അത്ലറ്റിക്സിലും കിട്ടി. പിന്നെ ഏതാണ് സെലക്ട് ചെയ്യുന്നത്, സ്പോർട്സ് സ്കൂളിൽ ചെന്ന് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ രണ്ട് പേര് അത്ലറ്റിക്സിലും പേരുണ്ട്, ബാസ്ക്കറ്റ്ബോളിലും എൻ്റെ പേര് വന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സ്പോർട്സ് സ്കൂളിൽ വരുന്നത്. സ്പോർട്സ് സ്കൂളിൽ വരുന്നത് ശരിക്കും പറഞ്ഞൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു. ഈ പറയുന്ന പോലെ ഒത്തൊരുമിച്ച് കളിക്കാൻ എപ്പോഴും ആളുകൾ, എപ്പോൾ വേണമെങ്കിലും കളിക്കാം. പിന്നെ ഓഫ്കോഴ്സ് അവിടുത്തെ ഹെഡ് മാസ്റ്ററിൻ്റെ ഒരിക്കലും ഞാൻ വിസ്മരിക്കത്തില്ല, അദ്ദേഹത്തിൻ്റെ ആ പ്രതിബദ്ധത. ഒരു ദിവസം എനിക്ക് പനിയായിട്ട് ഞാൻ ആർക്കും റിപ്പോർട്ട് ചെയ്തില്ല, രാവിലെ എഴുന്നപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണവും പനിയായിരുന്നു. ഞാൻ ഗ്രൗണ്ടിൽ പോയില്ല, പറഞ്ഞു വിട്ടു കൂട്ടുകാരുടെ ഇങ്ങനെ എനിക്ക് പനിയാണ്. കോച്ച് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഇത് അറിയുന്നത് ഞാൻ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എന്നെ ഹെഡ് മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ മുറിയിലോട്ട് വിളിച്ച് എന്തുകൊണ്ട് പ്രാക്ടീസിന് പോലെ, ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ പനിയായിരുന്നു എന്ന് പറഞ്ഞു. എന്നെ അന്ന് ഹെഡ് മാസ്റ്റർ ഇവൻ അടിച്ചു, പനിയാന്ന് പറഞ്ഞിട്ടും അടിച്ചു. കാരണം പ്രാക്ടീസിന് പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അതി കഴിഞ്ഞ് ക്ലാസ്സിൽ വന്നില്ലായാലും കൂടുതലും പുള്ളി പ്രാക്ടീസിന് ചെന്നില്ല എന്നുള്ളതാണ് പുള്ളി ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അതേപോലെ കോച്ചസിനും, ഒരു കോച്ച് ഗ്രൗണ്ടിൽ പ്രസൻ്റാണ്, ലീവല്ലാതെ ഗ്രൗണ്ടിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ അതിന് പുള്ളി കാരണം കാണിക്കൽ ചോദിക്കും. അത്രമാത്രം എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ കൺപതിയാത്ത സമയങ്ങളില്ല. അതുകൊണ്ട് ആ സമയങ്ങളിൽ സ്പോർട്സ് സ്കൂളിൽ ഞാൻ പഠിച്ചിരുന്ന കാലഘട്ടത്ത് എനിക്കൊന്ന് എത്രയോ എല്ലാ ഈവൻറ്റിലും നാഷണൽസിന് മെഡൽ വരികയും റെപ്രസെൻറ്റേഷൻ വരികയും സ്പോർട്സിനും അതേപോലെ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ എനിക്കൊന്ന് 95-98% SSLC പാസ്സായി വരികയും ചെയ്യുന്ന ഒരു കാല ഇതാണ്. ഏത് സ്റ്റാൻഡേർഡിലാണ് സാർ സ്പോർട്സ് സ്കൂളിലെത്തിയത്? ഞാൻ ഒന്നും ഒരു ഡിസ്ട്രിക്ട് ലെവൽ പോലും ഇല്ലാതെ ആണ് ഞാൻ വന്ന് സ്പോർട്സ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഏത് ക്ലാസ്സിലാണ് ജോയിൻ ചെയ്തത്? 8th. 8th ആണ് അന്ന് സെലക്ഷൻ ട്രയൽസ് നടത്തിയിരുന്നത്.
ആ സമയങ്ങളിൽ വന്നിട്ട് ഒരു ഈവൻ്റിൽ നിന്ന് മറ്റേ ഈവൻ്റിലോട്ട് മാറിയിരുന്നു പലരും. അതുവരെയും അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത്ലറ്റിക്സിൽ നിന്ന് ഫുട്ബോളിൽ ഫുട്ബോളിൽ നിന്ന് അത്ലറ്റിക്സ്, ഹോക്കിയിൽ നിന്ന് ബാസ്കറ്റ്ബോൾ, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഓപ്പർച്യൂണിറ്റിയും അന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഹെഡ് ബാക്കിയുള്ളവരെല്ലാം അവരുടെ അണ്ടറിൽ ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ പല കാര്യങ്ങളിലും നമുക്ക് ഡയറക്റ്റ് ഹെഡ്മാസ്റ്ററിന് ഇതിനകത്ത് ഡീൽ ചെയ്യാൻ പറ്റിയിരുന്നു. അതിനകത്ത് പ്രതിബദ്ധതയുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളിലും, അക്കാഡമിക്കിലും ഈ പറയുന്ന നോൺ അക്കാഡമിക് ഡിസിപ്ലിൻ, ഡ്രസ്സിങ്ങിൻ്റെ വേഷവിധാനങ്ങളിൽ മെത്ത എങ്ങനെ ടൈഡി ആയിട്ട് വയ്ക്കണം, അതെല്ലാം എന്നെ സംബന്ധിച്ച് ടോട്ടൽ ഡിസിപ്ലിൻ. അത് തീർച്ചയായിട്ടും ഒരു ആർമി ഡിസിപ്ലിൻ എന്ന് പറയാം. അത് വളരെ ഗുണം ചെയ്തു എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ, അതിനെ ഒത്തിരി ഗുണം ചെയ്തു. അത് തീർച്ചയായിട്ടും ബാസ്കറ്റ്ബോൾ സ്കൂളിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു, നല്ലൊരു ഇതായിരുന്നു. ആദ്യത്തെ ശ്രദ്ധിക്കപ്പെട്ട ബാസ്കറ്റ്ബോൾ മത്സരം ഏതായിരുന്നു? ഞങ്ങൾ കളിച്ചിരുന്നത്, ഞങ്ങളിവിടെ ഡിസ്ട്രിക്ട് ലീഗ് കളിക്കാൻ വരുമായിരുന്നിട്ട് വേണ്ടത്. അതുവരെ സ്പോർട്സ് സ്കൂളിൽ അങ്ങനെ ഒരു ഈവൻറ്റിന് പോയിരുന്നില്ല. ഞങ്ങൾ ജൂനിയർ ലെവൽ, മിനി ലെവൽ, ജൂനിയർ ലെവൽ, സീനിയർ ലെവൽ വരെ, ഈവൻ കോളേജ് ടീമിന്, അന്നത്തെ കോളേജ് ടീമിനെ വരെ ഞങ്ങൾ തോൽപ്പിച്ച് സ്പോർട്സ് സ്കൂളിൻ്റെ അന്തസ്സുയർത്തിയെ ഞങ്ങളുടെ പ്രസൻസ് അവിടെ ഫീൽ ചെയ്യും. ഞങ്ങളെ മാറ്റി നിർത്താൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ആദ്യത്തെ സ്റ്റേറ്റ് മത്സരത്തിൽ സാർ ഏത് ജില്ലയാണ് പ്രതിനിധീകരിച്ചത്? ഞാൻ ആദ്യത്തെ ജൂനിയർ സ്റ്റേറ്റ് റെപ്രസെൻ്റ് ചെയ്യുന്ന ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിനെയാണ് റെപ്രസെൻ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ മാറിയ ആലപ്പുഴയ്ക്കും ഈ പറയുന്ന തൃശ്ശൂരും ഈവൻ ഇടുക്കിക്കും മാറി കളിച്ചിട്ടുണ്ട്. അപ്പം പഠിക്കുന്ന എവിടെയാണോ അവിടെ അനുസരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പഠിക്കുകയായിരുന്നു ചെയ്തത്. സാറിന് കോളേജ് ജീവിതത്തിൽ കൂടെ ഒന്ന് സ്പർശിച്ചു പോകണം. കോളേജ് ജീവിതം ഈ പറയുന്ന കേരളോർമ്മ അടുത്തൊരു ടേണിംഗ് പോയിൻ്റ് ആണ് എൻ്റെ തൃശ്ശൂർ കേരളോർമ്മ കോളേജിൽ. ഇവിടെ നിന്ന് സ്പോർട്സ് ഡിവിഷനായിട്ട് സ്പോർട്സ് കോളേജ് ബാസ്കറ്റ്ബോളിൻ്റെ സെലക്ഷൻ കിട്ടി അവിടെ ചെല്ലുകയും. തീർച്ചയായിട്ടും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കോച്ചാണ് സെൽവരാജ് എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലെ ഒരു കോച്ചാണ് അവിടെ കോച്ചിങ് ഉണ്ടായിരുന്നത്. അതേ രീതിയിൽ തന്നെ പ്രാക്ടീസിന് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒരു വ്യക്തി, ഡിസിപ്ലിൻ, ജെൻറിൽമാൻ, സഹോദരനല്ല ജ്യേഷ്ഠ സഹോദരന് തുല്യം, അല്ലെങ്കിൽ ഒരു ഗുരുവിന് തുല്യം, അല്ലെങ്കിൽ ഒരു അച്ഛന് തുല്യം എന്നുവരെയും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പ്രാക്ടീസിൻ്റെ സമയത്ത് നമുക്ക് തരുന്ന ആ എൻകറേജ്മെൻറ്റ്സ്, ഒരു ഓരോരുത്തരെയും അസസ് ചെയ്ത് അവരെ പൊസിഷൻ മാറ്റി കളിപ്പിക്കാനുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഓഫ് മൈൻഡ്, ആ കാലഘട്ടത്തിൽ പല കോച്ചസിലും കാണാത്തത് ഞാൻ അദ്ദേഹത്തിൽ കണ്ടിട്ടുണ്ട്. ഷെൽവരാജ്, അദ്ദേഹത്തിനൊന്നും മറ്റ് തലങ്ങളിലോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതെന്താണോ, അത് മേ ബി സെലക്ഷൻ ഓഫ് കോച്ചസിൻ്റെ വേറൊരു ക്രൈറ്റീരിയ ആയിരിക്കും ഇവർ കണ്ടെത്തിയത്. പക്ഷെ അത് തീർച്ചയായിട്ടും വളരെയധികം ഗുണം ചെയ്തു എൻ്റെ കളിയിൽ. പൊസിഷനിങ് മാറ്റി എല്ലാ പൊസിഷനും എനിക്ക് കളിക്കാനൊരു ധൈര്യവും അങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ആ ലെവലിലോട്ട് മാറിയത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്താണ്. പിന്നെ അവിടുത്തെ പി ഡി രാധാകൃഷ്ണൻ സാറിനെ വിസ്മരിക്കാൻ കഴിയില്ല, കാരണം അദ്ദേഹം എടുത്തിരുന്ന താല്പര്യങ്ങൾ. പലപ്പോഴും കേരളമേൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, വളരെ മോശമായിട്ടുള്ള അറ്റ്മോസ്ഫിയറും ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ കളിക്കാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രിവിലേജ്ഡ് ആൾക്കാരെ പോലെയാണ് ഞങ്ങളവിടെ കാണപ്പെട്ടിരുന്നത്. ഞങ്ങൾക്ക് കോളേജിൽ ചെന്ന് കഴിഞ്ഞാലും പ്രിൻസിപ്പളിനെ കാണാനും ടീച്ചേഴ്സിനെ കാണാനും ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ കിട്ടിയിരുന്ന ഭക്ഷണം തന്നെ, മെസ് ഹോളിൽ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിരുന്നത് തന്നെയും ഒത്തിരി അഡീഷണലായിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം അവിടുത്തെ ആൾക്കാർ ഞങ്ങൾ കൊണ്ടുതരും, ഞങ്ങൾ നിങ്ങൾ അധ്വാനിക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു എൻകറേജ്മെൻറ്റ്സ് ഈ കോളേജ് സ്കൂളിലും കേളോമേൽ ചെന്നപ്പോഴും ഈവൻ തുടർന്നും അങ്ങോട്ട് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ഡെവലപ്മെൻറ്റ് ഓഫ് എൻ്റെ കരിയറിൽ പല ടേണിങ് പോയിൻറ്റിൽ ഒന്നുകൂടിയാണ് ഈ കേളോർമ കോളേജ്. സാറിൻ്റെ ആദ്യത്തെ സംസ്ഥാന മത്സരം ഏതായിരുന്നു? ആദ്യത്തെ സംസ്ഥാന മത്സരം എൻ്റെ ആദ്യമേ യൂണിവേഴ്സിറ്റിയാണ് ഞാൻ കളിക്കുന്നത്. സ്കൂൾസ് നാഷണൽസ് കഴിഞ്ഞിട്ട് കളിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് കളിക്കുന്നത്. മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അന്നത്തെ ഫിസിക്കൽ ഡയറക്ടറായിരുന്ന ജി ബോയ് തരേൻ സാർ, കൊണ്ടുപോയിരുന്ന ടീമുകൾ വളരെ മോശമാണ്, അത് പോകേണ്ട ആവശ്യമില്ല എന്ന്, ടീമിനെ വിടുന്നില്ല എന്ന് പറയുകയും, അന്ന് വേണുഗോപാൽ സാറായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കോച്ച്, അദ്ദേഹം പറഞ്ഞില്ല ടീം വളരെ നല്ലതാണ് സാർ അത് വിട്ട്, ഇല്ല ഞങ്ങൾ പലപ്പോഴും വിട്ടിട്ടുള്ള ഇതിലും നല്ല ടീം പോയിട്ട് ഒരു സ്ഥാനത്തും എത്താതെ പോയതാണെന്ന് പറഞ്ഞു. വിടത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്കും പറഞ്ഞ അതൊരു കലാപം, മീൻസ് ഞങ്ങൾ ആദ്യമായിട്ടൊരു ഞാനൊരു സ്ട്രൈക്കിനിറങ്ങുന്നതെന്ന് പറയുന്ന, ഞങ്ങൾ വി സിയുടെ മുമ്പിൽ ഓഫീസിൻ്റെ മുമ്പിൽ ഗരവ് ഇരിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായി ടീം പോകാൻ വേണ്ടി. ഈ അന്നത്തെ അവസാന നിമിഷത്തിൽ ആരൊക്കെ ഇടപെട്ട് ഞങ്ങളെ ടീം അയക്കി സൗസോണിന് വിടുകയും സൗസോണ് ഞങ്ങളവിടെ ചെന്നിട്ട് റണ്ണേഴ്സപ്പ് ആവുകയും ചെയ്തു.
ഇവരുമായിട്ട് കേരള യൂണിവേഴ്സിറ്റി ആയിട്ട് ഞങ്ങൾ തോറ്റ് റണ്ണേഴ്സപ്പായി. അപ്പം ടീം ഒരു പൊസിഷനും ചെല്ലാത്ത ടീം ചെല്ലുന്നത് ഞങ്ങൾ റണ്ണേഴ്സപ്പായിട്ട് തിരിച്ചു വരികയുണ്ടായി. ആ ഒരു സ്ഥിതിവിശേഷം നമുക്ക് ആദ്യമായിട്ട് സമരം ചെയ്ത ഒരു മെഡൽ മേടിക്കാൻ തിരിച്ചു വന്ന് പിന്നെ വന്ന് കളിക്കുന്നത് കാലിക്കറ്റ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ അവിടെയും ഞങ്ങൾ ഈ പറയുന്ന പോലെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന് വേണ്ടിയാണ് കളിച്ചത്. ആ തൃശ്ശൂരും ഈ പറയുന്ന പോലെ നല്ലൊരു പൊസിഷൻ വരികയും അപ്പോൾ ആ ഒരു വാശിയും കളിയിലുള്ള ചേഞ്ചിങ്ങും ഒത്തിരി പാഠങ്ങൾ ടോട്ടലി മാറി. ടോട്ടലി നമ്മുടെ കളിയുടെ ഉള്ള ഒരു ഇതും ബഞ്ച് ഓഫ് ആൾ പ്ലെയേഴ്സ് ഇങ്ങനെ ജൂനിയേഴ്സ് ലെവലിൽ നിന്ന് സീനിയർ ലെവലിലോട്ട് വരാൻ തുടങ്ങി. ഞാൻ ഈ പറയുന്ന പോലെ സീനിയർ ലെവലിൽ ചെല്ലുമ്പം സീനിയർ പ്ലെയേഴ്സിനേക്കാളും കൂടുതൽ ജൂനിയർ പ്ലെയേഴ്സായിരുന്നു കൂടുതലും മീൻസ് മികവ് പുലർത്തിയിരുന്നത്. അപ്പോൾ അവർ ആ ഒരു ചേഞ്ച് ഓവർ ഭയങ്കര ഒരു ചേഞ്ചായിരുന്നു. കാരണം അത് പ്രത്യേകിച്ച് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ 82 ഞങ്ങളീ പറയുന്ന പോലെ ആ ഈ കേരളമ്മ കഴിഞ്ഞിട്ട് ഉള്ള ഇതാണ് കാലിക്കറ്റ് കഴിഞ്ഞ് പിന്നെ അതിൽ നിന്ന് ഞാൻ തിരിച്ച് എസ് ബി കോളേജ് വരികയാണ് ഉണ്ടായത്. അവിടെ നിന്നാണ് പിന്നെ ഞാൻ എൻ്റെ ഒരു പിന്നൊരു ചേഞ്ച് പിന്നെ ഉണ്ടാകുന്നത്. അവിടുത്തെ ടീമിൻ്റെ മികവും ഒരുമിച്ചുള്ള പ്രാക്ടീസും വീണ്ടും അവിടെ ഒരു ഡിവിഷനോ ഒന്നും അല്ലെങ്കിലും രാവിലെയും വൈകുന്നേരം സ്പോർട്സ് സ്കൂളിലും സ്പോർട്സ് ഡിവിഷനിലും നടന്നിരുന്ന പോലെ തന്നെ ഫസ്റ്റ് പ്രാക്ടീസ് ഇമ്പോർട്ടൻസ്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ മറ്റ് ലെവലിലോട്ട് പോയിരുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു ബിശപ്പൻ സാറ് അവിടെ കോച്ചായിട്ട് വരികയും കണ്ടിന്യൂസ് കോച്ചില്ല പക്ഷേ ഞങ്ങൾ തന്നെയായിരുന്നു പ്രാക്ടീസ് ചെയ്തിരുന്നത്. ടീം പ്രാക്ടീസ് ചെയ്തതും ഒരുമിച്ച് കളിക്കുകയും പ്രാക്ടീസ് ചെയ്തിരുന്നു. ആ ടൂർണമെൻറ്റിൻ്റെ ചാമ്പ്യൻഷിപ്പിൻ്റെ മുന്നോട്ട് മാത്രമായിട്ടാണ് ഞങ്ങൾ കുറച്ചും കൂടെ കൂടുതലായിട്ടൊരു എന്നാ പറയുന്ന ഒരു വെയ്റ്റ് ട്രെയിനിങ് പോലെയോ അല്ലെങ്കിൽ ഒരു എൻട്രൻസ് ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അവിടുത്തെ സയൻറ്റിഫിക് രീതിയിലോട്ട് മാറുന്നു. സയൻറ്റിഫിക് രീതി അവൈലബിലിറ്റി ഉള്ള അവൈലബിളായിട്ട് നമ്മളൊക്കെ കിട്ടിയിട്ടുള്ള ഇത് വെച്ചാൽ അത് കഴിഞ്ഞ് ഞാൻ യൂത്ത് എ ബി സിക്ക് പോണതും അവിടെ കോച്ചിങ് എന്ന് പറഞ്ഞാൽ അത് എൻ്റെ വേറൊരു ചേഞ്ച് ഓവറാണ്. അവിടെ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞൊരു തമിഴ്നാട്ടിലൊരു കോച്ചാണ്. പക്ഷേ എൻ എസ് പട്ടേലയിലെ അസിസ്റ്റൻറ്റ് ചീഫ് കോച്ചായിരുന്നു. പുള്ളിയായിരുന്നു ഞങ്ങളുടെ ടീമിനകത്തേത്. അദ്ദേഹം ദിവസം 4 നേരം പ്രാക്ടീസ്, 2 നേരമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 4 നേരം എങ്ങനെ ചെയ്യൂ എന്നുള്ളത് നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ. രാവിലെ 6:30 തുടങ്ങി 8 മണിവരെയും പിന്നെ 8 മണി കഴിഞ്ഞിട്ട് 10:30 തുടങ്ങി 12 വരെയും 12 കഴിഞ്ഞ് 4 തൊട്ട് 6 വരെയും പിന്നെ 8 തൊട്ട് 10 മണി വരെ ഫ്ലഡ് ലൈറ്റ് ഇൻഡോർ സ്റ്റേഡിയമാണ്, വുഡൻ സർഫസ് ആണ്. 4 നേരമാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യിച്ച് ഞങ്ങൾ എ ബി സിക്ക് വേണ്ടി പോകുന്നത്. ആ ഒരു പാറ്റേൺ ഓഫ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. മൂവ്സ് എന്ന് പറഞ്ഞ് നമ്മൾ പല മൂവുകൾ ഒരേ പ്ലെയേഴ്സിനും ഓരോ നമ്മളൊരു പാറ്റേൺ ഓഫ് ഗെയിമാണ്. ഫ്രീലാൻസ് അല്ല, നമ്മളൊരു പാറ്റേൺ ഓഫ് ഗെയിമിലാണ് നമ്മൾ പോയിരുന്നത്. അപ്പോൾ ആ ഒരു എ ബി സി ജൂനിയർ വന്നപ്പോഴത്തേക്കും അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഏഷ്യയുടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതും എല്ലാം കൂടെ മിക്സപ്പ് ചെയ്ത് നമ്മുടെ ഈ പറയുന്ന ഒരു സയൻറ്റിഫിക് പുറത്തെ ആൾക്കാർ ചെയ്തിരിക്കുന്ന പോലെയുള്ള ഒരു കോച്ചിങ് പാറ്റേൺ എന്നിലും അതേപോലെ ടീമുകളിലും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ ഒരു സെറ്റ് ഓഫ് പാറ്റേൺ നമ്മൾ കളിക്കുന്നു പോകുന്നു ഇത്. പിന്നെ ഒരു മൂവും കാര്യങ്ങളും, ഇപ്പോൾ ഇന്ന ആൾക്ക് സ്ക്രീൻ ചെയ്ത് ബാസ്ക്കറ്റ്, ഇന്ന ആളെ വീക്ക്നെസ് എടുത്ത് ഇന്ന ആ സമയത്ത് നമുക്ക് ബാസ്ക്കറ്റ് വേണം. സൈഡ് ലൈന് ഒരു മൂവുണ്ട്, എൻഡ് ലൈന് ഒരു മൂവുണ്ട്, പ്രഷർ കോട്ടുണ്ട്, ഫുള്ള് ഓൾ ഔട്ട് കളിക്കുക. ഇതൊക്കെ ഒരു പാറ്റേൺ ഡിഫറെൻറ്റ് ഈ വെസ്റ്റ് ഈ പറയുന്ന അമേരിക്കൻ പാറ്റേണിലുള്ള കളികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത് ആ സമയത്ത്. കാരണം സീനിയർ ടീമിൻ്റെ കോച്ചസ് ഫോറിൻ കോച്ചസായിട്ട് വന്നു. അപ്പോൾ ആ ഒരു ചേഞ്ചസ് ഞങ്ങളുടെല്ലാം അത് പ്രതിഫലിച്ചു തുടങ്ങി. പിന്നെ ഈ പറയുന്ന പോലെ എ ബി സി കഴിഞ്ഞ് വന്നിട്ടുള്ള, അതിനു മുമ്പേ ഞങ്ങൾ സീനിയർ എ ബി സി ഏഷ്യയുടെ കളിക്കുന്ന ടീമുമായിട്ട് ഞങ്ങൾ ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ പോയി ഡൽഹിയിൽ. ഞങ്ങൾ പോകുന്നതിന് തൊട്ട് ഒരാഴ്ച മുമ്പേ അവരുമായിട്ടുള്ള മാച്ച് എക്സ്പീരിയൻസ് ഒത്തിരി ഞങ്ങളെ കോൺഫിഡൻസ് ഞങ്ങൾക്ക് ബിൽഡ് ചെയ്തു. 1982 എ ബി സിക്ക് ഞങ്ങൾ ജൂനിയർ എ ബി സിക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഈ സീനിയറായിട്ടുള്ള കളിച്ചുള്ള കോൺഫിഡൻസ് ഞങ്ങളുടെ ഒരു അൺലക്കി എന്ന് വേണമെങ്കിൽ ഞങ്ങൾ പറയാം. ഞങ്ങളീ പറയുന്ന പോലെ ജപ്പാനുമായിട്ട് നല്ല കളി കളിക്കുന്നു, കൊറിയയായിട്ട് കളിക്കുന്നു, ചൈനയായിട്ട് കളിക്കുന്നു, ഈ ഫിലിപ്പൈൻസിനെയൊക്കെ തോൽപ്പിക്കുന്നു, ഇറാനെ തോൽപ്പിക്കുന്നു. ഈ ടീമിനെയൊക്കെ തോൽപ്പിച്ച് ഞങ്ങൾ മുന്നേറുമ്പോൾ ഞങ്ങൾക്ക് ബൈ ഫോൾട്ട് ഞങ്ങളുടെ ഓവർ മാച്ചിൻ്റെ ഇതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഈ ഒരു പ്രഷർ ഓഫ് ഗെയിം മീൻസ് നമുക്കൊരു മാച്ച് എക്സ്പീരിയൻസ് ഇതിനു മുമ്പ് ഇൻ്റർനാഷണൽ മാച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ കുഴവുകളായിരുന്നു കാണും. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വർഷം ഞങ്ങളൊരു ഫസ്റ്റ് സെമി ലൈനപ്പിൽ ചെല്ലുമായിരുന്നു എന്നാണ് ഞാൻ പൂർണ്ണമായിട്ട്. അത്രയ്ക്കും നല്ലൊരു ടീമായിരുന്നു. ആ ഒരു ഇന്ത്യൻ താരമായി അറിയപ്പെടുന്ന 10 വർഷത്തെ ഏഷ്യൻ ഗെയിംസും സാഫ് ഗെയിംസിൻ്റെ കാര്യം കൂടി പല അവസരത്തിലും ഞാനിപ്പോഴും അത് ഓർക്കുമ്പോൾ ഞാൻ തന്നെ ഓർക്കുന്നതും ഈ നമ്മുടെ
കൂടെ ഉള്ള പ്ലെയേഴ്സിന്റെ സപ്പോർട്ട് കോച്ചസിന്റെ സപ്പോർട്ട് അസോസിയേഷന്റെ സപ്പോർട്ട് എസ്പെഷ്യലി ബാസ്കറ്റ്ബോൾ ഒരു ടീം ഗെയിം ആണ് പിന്നെ നമ്മുടെ കുറവുകളിൽ നിന്നുള്ളതാണ് നമ്മുടെ ബാസ്കറ്റ്ബോളിന്റെ ഉയർത്തെഴുന്നേപ്പ് ഈ പറയുന്ന ഞങ്ങൾ എബിസി കളിക്കാൻ പോകുമ്പോഴും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഔട്ട്ഡോറിലാണ് ഈ പറയുന്ന ഇൻഡോറിൽ കെട്ടി ഞങ്ങൾ ഡൽഹിയിലൊക്കെയാണ് ഔട്ട്ഡോറിൽ കളിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ പോയി ഇൻഡോറിൽ കളിക്കുന്നത് അപ്പം ഇൻഡോറും ഔട്ട്ഡോറിൻ്റെയും വ്യത്യാസം എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ടുള്ളത് 30-40% ഗെയിമിൻ്റെ ചേഞ്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഇതുണ്ടാവും കാരണം ഔട്ട്ഡോറിൽ കളിക്കുന്നതിലും 40% കൂടുതലായിട്ട് നമുക്ക് എഫിഷ്യൻ്റായിട്ട് ഇൻഡോറിൽ കളിക്കാൻ പറ്റും പിന്നെ ഷൂസിൻ്റെ പോരായ്മകൾ ഈ പറയുന്ന പോലെ വെരി സ്പിരിറ്റഡ് ടീമായിരുന്നു എന്നാൽ ഞാൻ അതിനകത്ത് ഈ സ്റ്റേറ്റിൻ്റെയോ സീനിയർ ജൂനിയർ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ ഞങ്ങൾ ജൂനിയറായിട്ട് ചെന്ന് എൻട്രി ചെയ്യുമ്പോഴത്തേക്കും സീനിയേഴ്സ് ഒത്തിരിയും ഞങ്ങളെക്കാളും സീനിയേഴ്സായിട്ടുള്ള പ്ലെയേഴ്സ് ഞങ്ങൾക്ക് ചെയ്യുന്ന ആ സപ്പോർട്ട് ഞങ്ങൾ നല്ലൊരു പ്രാക്ടീസ് ചെയ്യുമ്പോഴും നല്ലൊരു ബാസ്ക്കറ്റ് ചെയ്യുമ്പോഴും നല്ലവണ്ണം ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് അവർ തന്നിരുന്ന ആ ഒരു പരിഗണന തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മറക്കാൻ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു 82 ബാച്ചിൻ്റെ ഗ്രൂപ്പിൽ നിന്നൊരു 6-7 പേര് സീനിയർ ലെവലിൽ വരികയും അവർ കണ്ടിന്യൂസ് ആയിട്ട് സീനിയർ ലെവലിൽ കളിച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത് ആ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെ മാറ്റി നിർത്താൻ ഈ ജൂനിയർ ലെവലിൽ നിന്ന് വന്നവരെ മാറ്റി നിർത്താൻ വയ്യാത്തൊരു സ്റ്റേജ് വന്നു ആ ഒരുമിച്ചുള്ള ഞങ്ങൾ കഴിക്കാൻ പോവുകയും ഒരുമിച്ച് ഒരു യാതൊരു ടീമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജൂനിയർ സീനിയർ ലെവൽ വ്യത്യാസമോ സ്പർദ്ധയൊന്നുമില്ലാതെ ഒത്തൊരുമയോടെ ആ ഗെയിമിൻ്റെ ആ മുന്നോട്ടുള്ള യാത്രയിൽ ഒത്തിരി അത് ഗുണം ചെയ്തു പിന്നെ ഓഫ് കോഴ്സ് BFI ഇടപെടലുകൾ വളരെയധികം ഗുണം ചെയ്തു 10 കാലഘട്ടം കഴിഞ്ഞിട്ട് പോലും അമേരിക്കയിലുള്ള പ്ലെയേഴ്സിന് അറിയത്തില്ല ഇന്ത്യയിൽ ബാസ്ക്കറ്റ്ബോൾ ടീം ഉണ്ടെന്ന് ഇതിൽ ഫസ്റ്റ് മെഡലാണ് കേരള ടീം കൊണ്ടുവരുന്നത് എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി കാരണം എങ്ങനെ വിൻ ചെയ്തു എന്നുള്ളതായി പക്ഷേ അന്ന് എനിക്കൊരു ഓഫർ കിട്ടിയത് ഞാൻ സ്വീകരിച്ചിരുന്നെങ്കിൽ എൻ്റെ ചേഞ്ച് തന്നെയല്ല എൻ്റെ ബാസ്ക്കറ്റ്ബോൾ ഇന്ത്യയിൽ തന്നെ ഒരു ചേഞ്ച് ഉണ്ടായേനെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഋതത്തിൽ പോയിരുന്നെങ്കിൽ ഐ ബിലീവ് ദ നമ്മുടെ ഇന്ത്യൻ ടീമിന് ഇപ്പോഴത്തെ അവസ്ഥയിലും എനി ടൈം ബെറ്ററായിട്ടുള്ളൊരു പൊസിഷനിങ് വന്നേനെ